ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. നമ്മുടെ ഹീറോ മാസ്റ്റർ എഡ്ജാണ് വണ്ടി, ജനറൽ സർവീസായിട്ട് കയറ്റിയാണ്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് വണ്ടി ടെസ്റ്റ് ഡ്രൈവ് നടത്തുന്ന സമയത്ത് നമുക്കൊരു ചെറിയൊരു സൗണ്ട് വേരിയേഷൻ ക്ലച്ചിൻ്റെ ഭാഗത്തുനിന്ന് കാണിച്ചു. അതേപോലെ തന്നെ വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് 2-3 പ്രാവശ്യം സെൽഫ് മോട്ടോർ പിടിക്കാത്തൊരു കണ്ടീഷനിൽ പോകണ്ടായിരുന്നു. അതായത് ബെൻഡെക്സ് ക്രാങ്കിൽ പിടിക്കാത്തൊരു സിറ്റുവേഷനിൽ വെറുതെ ഒന്ന് മൂളിയിട്ടാണ് പിന്നെയാണ് വണ്ടി സ്റ്റാർട്ടായത്. അതൊക്കെയാണ് മെയിനായിട്ടൊരു കംപ്ലൈൻ്റ് ആയിട്ട് നമുക്കൊന്ന് തോന്നിയത് കേട്ടോ. അപ്പോൾ നമ്മൾ സർവീസിൻ്റെ ഭാഗമായിട്ട് അതിൻ്റെ ബാക്ക് ബ്രേക്ക്, ക്ലച്ച് ഭാഗം നമ്മൾ ചെക്ക് ചെയ്യാനൊക്കെ അയച്ചിട്ടുണ്ട്. ബ്രേക്ക് ലൈനർ ഏകദേശം ഒരു 3/4 ഭാഗത്തോളം തീർന്നാണ് നിൽക്കണേ. അപ്പോൾ ഇപ്പോൾ മാറ്റിയിടണമായിരിക്കും നല്ലത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അഡ്ജസ്റ്റിങ് ഏകദേശം ഇത്രയും ആയി നിൽക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നിസ്സാരം കൂടി അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അടുത്ത സർവീസ് വരെ എന്തെങ്കിലും കിടന്ന് ഓടും എന്ന് തോന്നുന്നില്ല. അപ്പോൾ അത് മാറ്റിയിടണമായിരിക്കും നല്ലത്. പിന്നെ അതേപോലെ തന്നെ ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ നോക്കുമ്പോണ്ടല്ലോ, നമുക്ക് ആ സൗണ്ട് വേരിയേഷൻ വന്നുകൊണ്ടിരുന്നതിൻ്റെ ഒരു റീസൺ എന്ന് പറഞ്ഞാൽ ഇതതിൻ്റെ വേരിയേറ്റർ ബോഡിയും അതിൻ്റെ റോളർ സെറ്റും പോസ്റ്റ് ഡ്രൈവൊക്കെയാണ് ഈ വന്ന യൂണിറ്റ്. ഇതിനകത്ത് റോളറിങ്ങനെ വളരെ ഫ്രീ ആയിട്ട് കിടക്കണമായിട്ടാണ്. പക്ഷേ ഈ വന്ന പിന്നെ ഇതിൻ്റെ ഉള്ളിലേക്ക് വളരെ ഒരു ചെറിയ ടൈറ്റ് പോകും. കാരണം ഇത്രയും പ്ലേ കാണിക്കില്ല. ഇത് ശരിക്കും ഈ സൈഡൊക്കെ ഓവലായക്കണമാണ്. അപ്പോൾ അതിൻ്റെ നോക്കുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും ചെറിയ ചെറിയ സ്ക്രാച്ചും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ശരിക്കും ഈ വീല് തീർത്തും പോയിട്ടുണ്ടോയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുൾ ഡാമേജ് എന്ന് പറയാൻ പറ്റില്ല. പക്ഷേ അത് മാറ്റിയിടാണെങ്കിൽ ആ സൗണ്ട് വേരിയേഷൻ കുറയും. പക്ഷേ ഇനിയിപ്പോൾ എന്താ പറയുക, ഇത്രയും പ്ലേ ആയേക്കണത് കൊണ്ട് തന്നെ ഇനി കംപ്ലയിൻറ്റ് വരുന്നത് പെട്ടെന്നായിരിക്കും. അതുകൊണ്ടാണ് നമുക്ക് കൈയോടെ മാറ്റിയിടണമായിരിക്കും നല്ലത് എന്ന് പറയുന്നതിൻ്റെ കാരണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രാവശ്യം കംപ്ലയിൻറ്റ്, ഒരു ചെറിയൊരു കംപ്ലയിൻ്റ് ഉണ്ടെങ്കിൽ പിന്നെ അതുമേന്ന് പെട്ടെന്നായിരിക്കും ബാക്കിയത്തെ കംപ്ലയിൻറ്റുകൾ ഡെവലപ്പ് ചെയ്യാം. പിന്നെ അതേപോലെ തന്നെ ബെൻഡെക്സ് യൂണിറ്റ് പിടിക്കാത്ത പോകുന്നൊരു കംപ്ലയിൻ്റാണ് നമുക്ക് ആ ഒരു സെൽഫുമായി ബന്ധപ്പെട്ട് വന്നേക്കണേ കേട്ടോ. കാരണം ഞാൻ ബെൻഡെക്സ് യൂണിറ്റ് പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യാത്തൊരു സിറ്റുവേഷൻ. 2 കാരണമുണ്ട്. അതൊന്ന് ബെൻഡെക്സിൻ്റെ ഈ കാണുന്ന യൂണിറ്റിൻ്റെ പ്രശ്നം കൊണ്ടും വരും. പിന്നെ ഒന്ന് ബാറ്ററിയുടെ കംപ്ലയിൻറ്റ് കൊണ്ട് വരും. ബാറ്ററിക്ക് ഫസ്റ്റ് ക്രാങ്കിങ് പവർ കൊടുക്കാനായിട്ടുള്ള കപ്പാസിറ്റി ഇല്ലെങ്കിൽ ആ പ്രശ്നം കൊണ്ടും കാണിക്കുന്ന കംപ്ലയിൻറ്റ് സെയിം ആയിരിക്കും. കംപ്ലയിൻറ്റിൻ്റെ സ്വഭാവം സെയിം ആയിരിക്കും. അപ്പോൾ ഇതിനകത്ത് ബെൻഡെക്സ് നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ ബെൻഡെക്സ് തീരെ വർക്ക് ചെയ്യാത്ത കണ്ടീഷനൊന്നുമില്ല. അത് നമുക്കൊന്ന് WD-40 അടിച്ചൊന്ന് സ്മൂത്താക്കിയിട്ട് കയറ്റി നമുക്ക് സെറ്റ് ചെയ്യാം. പിന്നെയെന്ന് പറഞ്ഞാൽ നമുക്കൊരു ക്ലച്ച് യൂണിറ്റ് CVT ക്ലച്ചിൻ്റെ ക്ലച്ച് ഷൂ വന്ന ഭാഗമൊക്കെയാണത്. ഇത് വർക്കിംഗ് ഒക്കെ കറക്റ്റാണ്, വേറെ പ്രോബ്ലം ഒന്നുമില്ല. ബെൽറ്റ് യൂണിറ്റ് ആയാലും ബെൽറ്റായാലും വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. കമ്പനി ബെൽറ്റാണ് കിടക്കണേ ഹീറോൻ്റെ, വേറെ പൊട്ടുള്ള കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അത് നമുക്ക് ബെൽറ്റൊക്കെ തന്നെ നല്ലതാണ്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. എയർ ഫിൽറ്ററൊക്കെ ഒന്ന് പേപ്പർ ടൈപ്പ് വിസ്കസ് ഫിൽറ്ററാണ് നമുക്ക് തന്നെ. അപ്പോൾ അത് ശരിക്കും നേരടിച്ച് ക്ലീനാക്കി റീസെറ്റ് ആക്കാം. മാറ്റേണ്ട ഒരു സിറ്റുവേഷനിലേക്ക് ഒന്നും എത്തിയിട്ടില്ല. പിന്നെ നമുക്ക് ഫ്രണ്ട് ബ്രേക്കൊക്കെ കൂടി അഴിക്കാനുണ്ട്. അത് നമ്മൾ ബാക്ക് അഴിച്ചാണോടാണ്. അതിന് ശേഷം ഫ്രണ്ട് ബ്രേക്കൊക്കെ ഒന്ന് അഴിച്ച് ചെക്ക് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്യാനുണ്ട് നമുക്ക് തോന്നിക്കാം. പിന്നെ നമ്മൾ ബാറ്ററിയുടെ ഭാഗം ഒന്ന് ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. ബാറ്ററി നമുക്ക് ഓൾറെഡി വണ്ടി വന്നപ്പോൾ ഉള്ള ബാറ്ററിയാണ് അതിൽ ഇരിക്കുന്നത്. വണ്ടി വന്ന മോഡലാണ് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും ആ ബാറ്ററിയുടെ ടെസ്റ്റിംഗ് റിപ്പോർട്ട് കൂടി കാണിച്ചു തരാം. നമ്മളതിൻ്റെ വോൾട്ട് കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുന്നുണ്ട്. വോൾട്ട് ചെക്ക് ചെയ്യുമ്പോൾ 12.62 വോൾട്ട് ഉണ്ട്. 12 വോൾട്ട് ബാറ്ററിയാണ്, 5 ആമ്പിയറിൻ്റെ വോൾട്ട് കറക്റ്റ് കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ബാറ്ററി ഒന്ന് ടെസ്റ്റ് മോഡിലേക്ക് കൂടി കൊടുക്കുകയാണ്. കംപ്ലയിൻറ്റ്സ് ഉണ്ടെങ്കിൽ കൃത്യമായിട്ട് നമുക്ക് ഇവിടെ കാണിക്കും. ഇത് ഓൾറെഡി പോയ ബാറ്ററി ആയിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ ആ സെൽഫിൻ്റെ കംപ്ലയിൻറ്റ് കാണിക്കാനായിട്ടുള്ളൊരു റീസൺ ഒരു പക്ഷേ ബാറ്ററിയുടെയും കൂടി വരാം കേട്ടോ. 100% ബെൻഡെക്സ് ആണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അതെന്തായാലും ബാറ്ററി വലിയ താമസമില്ലാണ്ട് നമുക്ക് ഫുൾ മാറ്റി വെക്കേണ്ട ഒരു സിറ്റുവേഷൻ വരും. ഒട്ടും സെൽഫ് എടുക്കാത്തൊരു കണ്ടീഷനിലേക്ക് വരും. കാരണം ചെക്കിങ്ങിൽ ഫെയിൽഡാണ് കാണിക്കണേ. അപ്പോൾ അതുകൊണ്ട് സ്വാഭാവികമായിട്ട് അങ്ങനത്തെ ഒരു കംപ്ലയിൻറ്റിലേക്ക് എത്തും. അപ്പോൾ അതും കൂടി നോക്കിയിട്ട് നമുക്ക് പുതിയ ബാറ്ററി വെച്ചിട്ടും ബെൻഡെക്സ് പ്രോബ്ലം എന്തെങ്കിലും കാണിക്കുന്നുണ്ടെങ്കിൽ മാത്രം ബെൻഡെക്സ് ചേഞ്ച് ചെയ്താൽ മതി. അല്ലെങ്കിൽ ബാറ്ററി മാറ്റിക്കഴിഞ്ഞാൽ റെഡി ആയിക്കോളും. പിന്നെ പ്ലഗ് ഒക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കയറുന്നുണ്ട്. പ്ലഗ് വലിയ കുഴപ്പമൊന്നുമില്ല, ക്ലീനാക്കി എടുത്താൽ മതി. പിന്നെ എഞ്ചിൻ ഓയിൽ മാറുന്നുണ്ട്. ഇതൊക്കെയാണ് മെയിനായിട്ട് നമുക്ക് ചെയ്യേണ്ടി വരുന്ന വർക്കുകൾ. അപ്പോൾ ഞാനതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് കൂടി നോക്കിയിട്ട് അപ്പോൾ ഇത്രയും കേസ് നമുക്ക് ചെയ്തു വരുന്ന എത്ര ചിലവ് വരും. ബാക്ക് ബ്രേക്ക് ലൈനർ നമുക്ക് മാറ്റാനായിട്ടുണ്ട് കൂട്ടുന്നുണ്ട്. പിന്നെ എഞ്ചിൻ ഓയിൽ, ഈ അലുമിനിയത്തിൻ്റെ ഈ വേരിയേറ്റർ ബോഡി കാര്യങ്ങൾ അതൊക്കെ മാറ്റിയിട്ട് നമുക്ക് എന്ത് കോസ്റ്റ് വരുന്ന ഒരു എസ്റ്റിമേറ്റ് ആക്കി നോക്കിയിട്ട് ഞാൻ അതിൻ്റെ ഒരു ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഇടാം. അപ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടണം കേട്ടോ.